Assalamualaikum. Hello everyone. Namaskaram. Welcome to Serve It Like Shani. Alhosn Emirati കുക്കിംഗ് കോമ്പറ്റീഷനിലെ വിന്നറായപ്പോൾ ഫസ്റ്റ് റൗണ്ടിൽ വിൻ ചെയ്ത ആ മജ്ബൂസിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഫസ്റ്റ് റൗണ്ടിൽ എൻ്റെ കൂടെ മത്സരിച്ചിരുന്നത് ഒരു എമറാത്തിയും ഒരു ഇറ്റലിക്കാരിയായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒരുപാട് പേര് ചോദിച്ചിട്ട് മെസ്സേജും മെയിൽസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ മജ്ബൂസ് റെസിപ്പി കാണാം. ഈ കാണുന്നവരിൽ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് മജ്ബൂസിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന്. ആദ്യമായിട്ട് വേണ്ടത് ഒരു 1 kg ചിക്കനാണ്. 1 kg ചിക്കൻ നന്നായി ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുത്തിട്ട് ഊറ്റി വെച്ച ചിക്കനാണിത്. പിന്നെ വേണ്ടത് സവാളയാണ്. ഒരു മീഡിയം സവാള ചെറുതാക്കി കട്ട് ചെയ്തത്. പിന്നെ വേണ്ടത് സൈറ്റ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പച്ച, ചുവപ്പ്, മഞ്ഞ കളറ്. ഇനി നിങ്ങളുടെ കയ്യിൽ പച്ചയാണുള്ളതെങ്കിൽ പച്ച എടുത്താലും മതി. ഇതൊരു കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തെന്ന് മാത്രം. പിന്നെ വേണ്ടത് പാഴ്സ്ലി ലീവ്സ് ആണ്. പാഴ്സ്ലി ലീവ്സ് ചിലപ്പോൾ നാട്ടിലൊന്നും കിട്ടിക്കൊള്ളുന്നില്ല, അപ്പോൾ നമുക്ക് മല്ലിച്ചപ്പ് യൂസ് ചെയ്യാം. പിന്നെ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ വേണ്ടത് ഒരു ടൊമാറ്റോ. ഞാനിവിടെ 5 ഗ്ലാസ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ് ഒന്ന് സോഫ്റ്റ് ആക്കി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിന് വേണ്ടിയിട്ട് 10 ഗ്ലാസ് ചൂടുവെള്ളം. പിന്നെ വേണ്ടത് പച്ചമല്ലി ഇല്ലേ, പച്ചമല്ലി ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണിത്. പിന്നെ വേണ്ടത് അറബിക് മസാല. അത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഇനി നമുക്ക് വീട്ടിൽ അറബിക് മസാല പൊടിച്ചെടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് ഡ്രൈഡ് ലെമൺ, ഉണങ്ങിയ നാരങ്ങ. അങ്ങനത്തെ ചെറുതായത് കാരണം ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ വലുതാണെങ്കിൽ 1 or 2 മതി. പിന്നെ കറുകപ്പട്ട, ഗ്രാമ്പൂ, ഏലക്കായ. പിന്നെ വേണ്ടത് അത്യാവശ്യത്തിന് സോൾട്ട്. പിന്നെ ഇത് ചിക്കൻ ക്യൂബാണ്, ചിക്കൻ്റെ 2 ക്യൂബ്. പിന്നെ വേണ്ടത് സിനമൺ സ്റ്റിക്കിൻ്റെ പൗഡർ, പട്ടയുടെ പൊടി, അത് 1 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടി. ഇവിടെ നമ്മൾ മഞ്ഞൾപ്പൊടി നന്നായിട്ട് യൂസ് ചെയ്യണം മജ്ബൂസിൽ. അപ്പോൾ ഒരു 1/2 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂണ് പെപ്പർ പൗഡർ. വേറെ എരിവിന് വേറെ ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. പിന്നെ വേണ്ടത് കറി പൗഡറാണ്. ഏത് കറി പൗഡറും യൂസ് ചെയ്യാം. പിന്നെ വേണ്ടത് ക്യൂമിൻ പൗഡർ, ചെറിയ ജീരകത്തിൻ്റെ പൊടി, അത് 1 ടീസ്പൂൺ. ഇത്രയും പൊടികളാണ് ആവശ്യമായിട്ടുള്ളത്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂണ് നെയ്യും. ഇത് വെജിറ്റബിൾ ഗീ ആണ്. നാട്ടിലൊക്കെ ആണെങ്കിൽ ഡാൽഡ യൂസ് ചെയ്യാം. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് പ്രിപ്പറേഷൻ. ആദ്യമായി ചിക്കനിലോട്ട് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു 1/4 ടീസ്പൂണോളം പെപ്പർ പൗഡർ. ഇൻഗ്രീഡിയൻസിൽ പറയാത്ത 1/4 ടീസ്പൂൺ പെപ്പർ പൗഡറും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പാൻ ചൂടായപ്പോൾ 3 ടേബിൾ സ്പൂൺ ഓയിലും 3 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഗീയും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ജസ്റ്റ് 2 മിനിറ്റോളം വേണ്ട, അപ്പോഴേക്കും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ. അതിന് നമുക്ക് ചിക്കൻ എടുത്തു മാറ്റാം. രണ്ടാമത്തെ ബാച്ച് ഇട്ടിട്ടുണ്ട്. സെയിം പോലെ നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ഇനി നമുക്ക് മജ്ബൂസ് തയ്യാറാക്കാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചില്ലേ, ഓയിലും ഗീയും തമ്മിലുള്ള ആ മിക്സ്, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഏലക്കായ, ഗ്രാമ്പൂ, പട്ട എല്ലാം ഇട്ടു. ഇനി നമുക്ക് ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം.
ഉള്ളി നന്നായി ഒന്ന് സോട്ടായി വരുമ്പോഴേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ക്യാപ്സിക്കം ഒന്ന് സോട്ടായി വന്നിട്ടുണ്ട്. നമുക്ക് ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഡ്രൈഡ് ലെമൺ ആഡ് ചെയ്ത് കൊടുക്കാം. മജ്ബൂസിൻ്റെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഡ്രൈഡ് ലെമൺ. പിന്നെ നമ്മൾ 1/2 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് ഈ 1/2 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും. മജ്ബൂസിൻ്റെ 2 മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണുള്ളത്. ഒന്ന് ഡ്രൈഡ് ലെമൺ, രണ്ടാമത്തത് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഈ 2 ഇൻഗ്രീഡിയൻസും നന്നായിട്ട് ചേർത്താലേ മജ്ബൂസിൻ്റെ ആ ഒതൻറ്റിക് ടേസ്റ്റ് കിട്ടുള്ളൂ. 1 ടേബിൾ സ്പൂണ് പെപ്പർ പൗഡർ, പിന്നെ കറി പൗഡർ, പിന്നെ ക്യുമിൻ പൗഡർ, പിന്നെ വേണ്ടത് അറബിക് മസാല, പിന്നെ നമ്മുടെ ക്രഷ് ചെയ്ത് വെച്ച മല്ലി, ഇനിയുള്ള സിന്നമൺ പൗഡറും ഉണ്ട്. അതുപോലെ ഞാൻ ഇൻഗ്രീഡിയൻസിൽ പറയാത്തത് ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, കാർഡമം പൗഡർ. ഏലക്കായുടെ പൊടിയും പിന്നെ പട്ടയുടെ പൊടിയും, ഇത് രണ്ടും ലാസ്റ്റ് റൈസ് ആഡ് ചെയ്തതിന് ശേഷം ആഡ് ചെയ്യും. ഈ ക്യൂബ്സ് ഞാൻ വെള്ളം ചേർത്ത് മിക്സാക്കി വെച്ചതാണ്. ഇത് ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. ഇനി ഒരു 5 മിനിറ്റ് അടച്ച് വേവിച്ച് കൊടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. പാസ്ലി ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം. 1 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു 9.5 ഗ്ലാസ്സാണ് ഞാൻ വെള്ളം ആഡ് ചെയ്യുന്നത്. സോൾട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. സിനമൺ പൗഡർ ഇപ്പോൾ ഇട്ട് കൊടുക്കാം. ഏലക്കായുടെ പൊടി ഒരു 1/4 ടീസ്പൂൺ. ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്ത് ഫയർ സിമ്മിലാക്കിയിട്ട് ഒരു 20 മിനിറ്റ് ദമ്മിട്ട് വെക്കാം. അങ്ങനെ 20 മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല മജ്ബൂസിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. റൈസൊക്കെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കാണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ സെർവ് ചെയ്ത് കാണിക്കാം. അങ്ങനെ നമ്മുടെ മജ്ബൂസ് റെഡിയായി. ഈ ഒരു ഒതൻറ്റിക് സ്റ്റൈലിലാണ് ഞാൻ അന്ന് കോമ്പറ്റീഷൻ ഉണ്ടാക്കി വിജയിക്കാൻ പറ്റിയത്. അപ്പം ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ക്യാപ്സിക്കം ഒക്കെ ഇട്ടുകൊണ്ട് റൈസും ഒരു കളർഫുള്ളാവും. ചിക്കൻ ഇവിടെ ഞാൻ ചെറിയ കറി പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ വലുതാക്കി കട്ട് ചെയ്യാം. ഇവിടെ കുട്ടികളൊന്നും വലിയ പീസാണെങ്കിൽ കഴിക്കില്ല.
അതുകൊണ്ടാണ് ഞാൻ കറി പീസിൽ കട്ട് ചെയ്തത്. ഈ കാണുന്നവരിൽ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഇന്നത്തെ മജ്ബൂസ് റെസിപ്പി എല്ലാവരും കണ്ടല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലെ പുതിയ പുതിയ റെസിപ്പീസുമായി വരുന്നവരേക്കും ട്രൈ ടു സെർവ് ഇറ്റ് ലൈക്ക് ഷാനി.